എൻ്റെ പിൻ മാറ്റിക്കോളൂ, ഉറങ്ങാൻ പോകുന്നു. അതാണ്, ഉറങ്ങിക്കോളൂ രാജ് ബ്രോ. എക്സ്പ്രഷൻ ക്യൂട്ട്. മണിമാരൻ താങ്ക് യു. ധനു മറന്നു, നിന്റെ ലൈവിൽ ആദ്യം പച്ച ആൾ ഞാനാണ്. പിന്നെ ഐശ്വര്യ ദേവത എന്ന് പറയാൻ കഴിയില്ലല്ലോ, ഐശ്വര്യ ദേവൻ വലതുകാൽ വെച്ച് വന്നത്. പിന്നെ ഡീച്ചുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ, എല്ലാവരും ഒന്ന് വിഷ് ചെയ്യണേ. മൂത്ത ആളുടെ, അവൻ്റെ അല്ല, ഇപ്പോൾ വന്നത് ചെറിയ ആളാണ്. മൂത്ത ആളുടെ ബർത്ത്ഡേ ആണിന്ന്. മെനി മോർ ഹാപ്പി റിട്ടേൺസ് ഓഫ് ദ ഡേ. എല്ലാവരും ഒന്ന് വിഷ് ചെയ്യണം എൻ്റെ മോനായിട്ട് കേട്ടോ. അതിൻ്റെ ഐശ്വര്യമാണ് ഈ വീട്ടിൽ കാണുന്നത്. തീർച്ചയായിട്ടും ചേച്ചി അമ്മയ്ക്ക് സൂപ്പർ ചാറ്റ് ചെയ്യാൻ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. താങ്ക് യു ഡാ. ജയരാജ് ചേട്ടാ സ്നേഹം കൊടുക്കേണ്ടത് ചിരിക്കുന്നുമുണ്ട്. അബി സോറി പറയണ്ട്, കുഴപ്പമില്ലല്ലേ. ഇനി ടൈം ഔട്ട് അടിക്കല്ലേ? ടൈം ഔട്ട് അടിക്കൂല. എന്തേലും മോശമായിട്ട് പറഞ്ഞാൽ മുമ്പ് ടൈം ഔട്ട് കൊടുത്തു എന്ന് വെച്ചിട്ട് ആർക്കും ഇപ്പോൾ ടൈം ഔട്ട് കൊടുക്കാറില്ലല്ലേ. ഇനിയും ബാഡ് കമൻറ്റ് വരുമ്പോൾ മാത്രമേ ടൈം ഔട്ട് കൊടുക്കൂ. കൈതപ്പൂവിൻ കന്നിക്കുറുമ്പിൽ തൊട്ടില്ല, കണ്ണം തേടിയൊഴിഞ്ഞു കണ്ടില്ല, മുള്ളാലേ നിഴൽ മുറിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ 4 വരിയായി പാടും. താങ്ക് യു. അതിലേട്ടാ പോയോ പറഞ്ഞേ. ഹാപ്പി ബർത്ത്ഡേ മോനു പറഞ്ഞിട്ട് താങ്ക് യു. അവൻ ഉറങ്ങി, ഇപ്പോൾ വിളിക്കാം. ഉറങ്ങി. ഹാപ്പി ബർത്ത്ഡേ ടു യു എൻ ചെല്ലത്തുക്ക്, ഹാപ്പി ബർത്ത്ഡേ ടു യു എൻ സിംഗത്തുക്ക്, ഹാപ്പി ബർത്ത്ഡേ ടു യു. ചന്തു ഒരിക്കലും ചതിക്കില്ല ചേച്ചി അമ്മേ പറഞ്ഞിട്ട്. ചന്തു ചതിക്കില്ല. ചന്തു അഭിചതിക്കൂല. അയ്യടാ അങ്ങനെ ഇപ്പോൾ ഉറങ്ങില്ല. നീ ഉറങ്ങിയോ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂട്ടോ. അഭിജിത്ത് എൻ്റെ പുതിയ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുമോ പ്ലീസ് പറയണ്ട. വാമനൻ എൻ്റെ പുതിയ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുമോ? കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൊരു വാഴണ പെണ്ണാള്, ചുടുധാരിക ചോര നീരാണ്, എരിവേറ്റിയ മുറ്റമുളകോ പെണ്ണിൻ മനസ്സ്. ജേട്ടനോട് പോരട്ടെ എന്ന് ജേട്ടൻ പോവുകയാണോ ചെയ്തേ? ഹലോ ചേട്ടാ. ജന കെട്ടിയ മുല്ലപ്പൂമലരേ, പനി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പുഞ്ചിലമ്പ്. നീ ഉറങ്ങുവോളമെന്നും ഞാനുറങ്ങിയില്ലല്ലോ, നീ ഉണർന്നു നോക്കുമ്പോഴും എൻ്റെ കൂടെയുണ്ടല്ലോ. കസ്തൂരി കളരാകെ. ഹാപ്പി ബർത്ത്ഡേ മോനെ. താങ്ക് യു ഇന്ദ്രേട്ടാ. ഹാപ്പി ബർത്ത്ഡേ മുത്ത്. താങ്ക് യു. ട്രാവലിംഗ് പോയിന്റ്. ഉണരൂ വേഗം നീ സുമറാണി വന്നു നായകൻ. ജേട്ടൻ്റെ മെസ്സേജ് ഞാൻ വായിച്ചായിരുന്നു. ഇടയ്ക്ക് എവിടെയാണ് മുങ്ങിയേ? സത്യം പറ. ഇടയ്ക്ക് എവിടെയാണ് മുങ്ങിയേ? ഞാൻ വായിച്ചായിരുന്നു. ധനു മറന്നു, നിന്റെ ലൈവിൽ ആദ്യം പച്ച ആൾ ഞാനാണ്. അതിൻ്റെ ഐശ്വര്യമാണ് ഈ വീട്ടിൽ കാണുന്നത്. ആളെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഐശ്വര്യ ദേവതയല്ല, ഐശ്വര്യ ദേവനാണ് എന്ന് വരെ പറഞ്ഞായിരുന്നു. ഞാൻ കേട്ടില്ലായിരുന്നോ? എവിടെയോ മുങ്ങി അത് രണ്ടേ കൂടി.